നാടുവാഴിയുടെ തിരോധാനത്തിൽ അയാൾക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾ കരുതി. എന്റെ മകനാണ്. മകനും അമ്മയും ബന്ധമൊക്കെ വീട്ടിൽ മതി, ഭരണത്തിൽ വേണ്ട. നീ മാറിക്ക്. മഹേശ്വരി പറയൂ, നിങ്ങൾക്ക് ഈ സാധു മനുഷ്യനോട് എന്താണ് വിരോധം? എന്നോട് വിരോധം ഇവർക്കല്ല, ഇവരെ നയിക്കുന്ന ഈ സ്ത്രീക്കാണ്. ഇവളാരാ? ഞാൻ രൗദ്ര, കരിമൂർത്തിയുടെ ഉപാസകയാണ്. കരിമൂർത്തിയോ? അതെന്ത് മൂർത്തിയാ? അതൊരു ദുർമൂർത്തിയാണ്. ദേവി ഉപാസകരുടെ രക്തം കൊണ്ട് ശക്തി ആർജിക്കുന്ന ഒരു ദുർദേവത. ഓ, ഇവിടത്തെ സാഹചര്യങ്ങളെ കുറിച്ച് ആ കൈനോട്ടക്കാരി പറഞ്ഞത് വാസ്തവമായിരുന്നു അല്ലേ? കൈനോട്ടക്കാരിയോ? അതെ, കൈനോട്ടക്കാരി. ദേ വരുന്നു. തമ്പുരാനെ, ഇവളൊരു മായാവിനിയാണ്. തിരുമനസ്സുകൊണ്ട് ഇവളെ വിശ്വസിക്കരുത്. തമ്പുരാട്ടി, അധികാരസ്ഥാനത്ത് ഇപ്പോൾ സ്വാർത്ഥമോഹികളല്ല, പൊന്നു തമ്പുരാനാണ്. ഇവിടെ ചോദ്യങ്ങൾ തമ്പുരാൻ ചോദിക്കും, ആജ്ഞകൾ ഇദ്ദേഹം തന്നെ നൽകും. മഹേശ്വരി ഇപ്പോൾ ഒരു ആജ്ഞാനുവർത്തി മാത്രമാണ്. അതുകൊണ്ട് സ്വരം താഴ്ത്തുക. രൗദ്രേ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ തമ്പുരാട്ടി, സത്യം സൂര്യനാണ്. സൂര്യൻ ഉദിച്ചാൽ പിന്നെ അന്ധകാരമില്ല. അതുപോലെ തന്നെ ദേവിയുടെ സാന്നിധ്യം സിദ്ധിച്ച ഇടത്തിൽ അധർമ്മത്തിനും അധർമ്മിക്കും പിന്നെ നിലനിൽക്കാനാവില്ല. തിരുമനസ്സേ, അങ്ങേ കൈനോട്ടക്കാരിയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയാണോ? ഇവളൊരു മന്ത്രവാദിനിയാണ്. ഇനിയുള്ള ചോദ്യങ്ങൾ ഇവരോട് വേണ്ട തിരുമനസ്സേ. ഇതാ മരണപ്പെട്ട നാടുവാഴിയുടെ മകൾ. ഇനി അങ്ങേക്ക് അറിയേണ്ടതെല്ലാം ഈ കുമാരിയോട് തന്നെ ചോദിച്ചുകൊള്ളുക. അപ്പോ ഈ വഞ്ചനയുടെയും ചതിയുടെയും സൂത്രധാരന്മാര് നിങ്ങളായിരുന്നു അല്ലേ? പൊന്നു തിരുമനസ്സേ, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് മാപ്പാക്കണം. ഒരിക്കലുമില്ല.
നിങ്ങളുടെ പ്രവൃത്തികൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ നിങ്ങൾക്ക് കിട്ടണം. ആരവിടെ അടിയൻ? ഈ രാജ്യദ്രോഹികളെ ബന്ധിക്കുക. ഈ ദുഷ്ടയുടെ തല മുണ്ഡനം ചെയ്ത് ഉള്ളികുത്തി കഴുതപ്പുറത്തേറ്റ് നാട് കടത്തുക. വേണ്ട, ഇവന്റെയും കൊണ്ടുപോവാ. പ്രശ്നങ്ങൾക്കെല്ലാം ഒരർത്ഥത്തിൽ നീയും കാരണക്കാരനാണ്. എന്നാലും ദൈവികമായ ഒരു പ്രസാദം ലഭിച്ചവനെന്ന നിലയിൽ നിന്നെ നാം പോകാൻ അനുവദിക്കുന്നു. ചെല്ല, നാമും നീയും ഉൾപ്പെടെയുള്ള പുരുഷവർഗമാകെ മറന്നുപോകുന്ന ഒരു സത്യമുണ്ട്. അത് പെണ്ണിന് ഒരു മനസ്സുണ്ടെന്നുള്ളതാണ്. ആശകളും മോഹങ്ങളും അവർക്കുമുണ്ട്. അത് മറന്ന് പെണ്ണിനോട് അതിക്രമം കാണിക്കുന്നവൻ മനുഷ്യനല്ല, മൃഗമാണ്, വെറും മൃഗം. നമ്മളെ മുന്നിൽ നിന്ന് പൊക്കൊള്ളുക. ഇനി തിരുമേനിയെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുക. നിങ്ങളുടെ നിരപരാധിത്വം ഈ കൈനോട്ടക്കാരി നമ്മെ നേരത്തെ ബോധ്യപ്പെടുത്തിയതാണ്. ഇവരുടെ സഹായമില്ലായിരുന്നെങ്കിൽ ഇവിടെ നീതി നടപ്പിലാക്കാനോ സത്യം തെളിയിക്കാനോ നമുക്ക് കഴിയുമായിരുന്നില്ല. അതുപോലെ ഈ ദേശത്തിനും ഒരു നാഥ വേണം. അതിന് മഹേന്ദ്രന്റെ മകൾ മന്ദാകിനിയേക്കാൾ യോഗ്യയായ മറ്റൊരു ആൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. നാം അങ്ങോട്ട്. ആയുരാരോഗ്യ സൗഖ്യാഭിനി ആയുഷ്മാഭവതി. ആയുരാരോഗ്യ സൗഖ്യാഭിനി പാർവതി ചേച്ചി എന്നോടൊരിക്കൽ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്നു, സ്നേഹം എന്നാൽ സമർപ്പണമാണെന്ന്. ആ സമർപ്പണം ഞാൻ കണ്ടത് ഈ ചേച്ചിയിലാണ്. പാർവതിയുടെ സമർപ്പണത്തിന് തീർച്ചയായും ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. വിഷ്ണുദത്തൻ തന്റെ ദൗത്യം പൂർത്തീകരിക്കുമ്പോൾ താങ്ങായും തണലായും പാർവതിയും ഉണ്ടാവും. എല്ലാം അവിടുത്തെ ഹിതം പോലെ. ഗുരുവേ രക്ഷ.
ഗുരുവേ നമഃ. ഗുരുനാഥേ, അടിയനെ സഹായിക്കണം. സഹായിക്കാനോ? എന്താണ് നിന്നെ അലട്ടുന്ന പ്രശ്നം? അവിടത്തേക്ക് അറിയാത്തതായി ഒന്നുമില്ലെന്നറിയാം. എന്നാലും പറയുക, കരിമൂർത്തിയുടെ മതം പ്രചരിപ്പിക്കാൻ നമ്മളിപ്പോ ഉപയോഗിക്കുന്നത് ഞാനിപ്പോൾ താമസിക്കുന്ന ഭവനോ? അതിന് ആ ഭവനം നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. ആ ഭവനം ഞങ്ങളുടെ സ്വന്തമല്ലെന്ന് അവിടത്തേക്ക് അറിയാലോ. അവിടെ താമസിക്കാൻ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥർ വരുന്നുണ്ട്. അവർ വന്ന ഞങ്ങൾ ആ ഭവനം അവർക്ക് വിട്ടുകൊടുത്ത് പുറത്തിറങ്ങേണ്ടി വരും. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് അവിടുന്ന് തന്നെ കൽപ്പിച്ചാലും. അവര് വരട്ടെ. നമ്മുടെ പ്രതികരണം എന്താവണമെന്ന് നമുക്ക് അപ്പോൾ തീരുമാനിക്കാം. അവിടുത്തെ ഇഷ്ടം. ഒന്ന് മാത്രം നിശ്ചയം, നിങ്ങൾക്കൊരു ഹാനി വരാൻ ഈ രൗദ്ര അനുവദിക്കില്ല. സ്വജനങ്ങളെ രൗദ്ര എന്നും സംരക്ഷിക്കും. എന്നെ കാത്തിരിക്കുകയായിരുന്നു രണ്ടാളി. രണ്ടുപേർക്കും ഇതൊരു രണ്ടാം ജന്മമാണ്, പ്രത്യേകിച്ച് തിരുമേനിക്ക്. ശരിക്കും ദേവിയാ നിങ്ങളെ രക്ഷിച്ചത്. ഈ ഒരു രണ്ടാം ജന്മം അങ്ങേക്ക് ദേവി ദാനമായി നൽകിയതാണ്. ഞാൻ ഈ ചെയ്തത് ശാസ്ത്രവിരുദ്ധമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ സ്വന്തം മക്കൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന പോലെ മനസ്സിനൊരു സന്തോഷം. അതങ്ങോട്ട് അടക്കാനിട്ട് വയ്യതാണ്. അതുകൊണ്ടാ ഞാൻ തിരുമേനിയെ പ്രസാദം തൊടിയിച്ചത്. അതൊന്നും സാരമില്ല മാധവേട്ട, ദേവി ഭക്തരെന്ന നിലയിൽ നമ്മളൊക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെയല്ലേ. ആത്മാർത്ഥ സ്നേഹം രക്തബന്ധത്തെക്കാൾ മഹത്തരമാണ്. എങ്കിൽ ഈ പ്രസാദം തിരുമേനി തന്നെ ഈ കുട്ടി അണിയിച്ചോളൂ. ദേവി തന്നെ ചേർത്ത് വെച്ചതല്ലേ നമ്മളെ, അതിനുശേഷവും ഈ സംശയത്തിന്റെ ആവശ്യമുണ്ടോ? സന്തോഷേ, നിങ്ങൾ രണ്ടാളും ഒന്നിക്കണമെന്നതായിരുന്നു എന്നും എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ദേവിക്ക് ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിച്ചതിൻ്റെ പ്രസാദം നിങ്ങൾക്ക് ഞാൻ തന്നത്. ആ പ്രസാദം തിരുമേനി തന്നെ പാർവതിക്കുഞ്ഞിനെ അണിയിച്ചല്ലോ, എനിക്ക് തൃപ്തിയായി. അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളല്ല മാധവേട്ട. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണിന് സ്ഥാനം നൽകാൻ എനിക്കിപ്പോൾ ആവില്ല. കാരണം? ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ, എനിക്ക് ഏറെ കർത്തവ്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അത് തീർക്കാതെ എനിക്ക് സ്വന്തമായിട്ടൊരു ജീവിതം കരുപിടിപ്പിക്കാനാവില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ, എനിക്ക് ഏറെ കർത്തവ്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അത് തീർക്കാതെ എനിക്ക് സ്വന്തമായിട്ടൊരു ജീവിതം കരുപിടിപ്പിക്കാനാവില്ല. പാർവതി നല്ല കുട്ടിയാ, അവളെപ്പോലൊരുത്തി ജീവിതകാലം മുഴുവനും ഒരു തുണയായി എന്നോടൊപ്പം ഉണ്ടാവണമെന്നതാണ് എൻ്റെ ആഗ്രഹം. പാർവതിക്കുഞ്ഞിൻ്റെ ആഗ്രഹവും അതാ. അറിയാം. അത് നടക്കാൻ സാധ്യതയില്ലെന്ന് ആ കുട്ടി അറിയുമ്പോൾ അവളുടെ ചങ്ക് തകരുമല്ലോ എൻ്റെ ഇളയുടെ തമ്മ.
കാര്യക്കാര് അങ്ങനൊക്കെ പറഞ്ഞപ്പോ ഞാനാകെ വല്ലാതായിപ്പോയി. മറ്റുള്ളവർക്ക് എന്തും പറയാം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചിന്തിക്കാം. നമ്മുടെ അവസ്ഥയും ഗതികേടും അവർക്കറിയില്ലല്ലോ. ഇവിടെ ഓരോ നാളും ഓരോ യുഗം പോലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തലയ്ക്ക് മുകളിൽ 100,000 പ്രശ്നങ്ങൾ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ കല്യാണം, കുട്ടി, കുടുംബം, മറ്റ് പ്രാരാബ്ധങ്ങൾ, അതിനൊന്നും നമുക്ക് സമയമില്ല എന്ന് അവർക്കറിയില്ലല്ലോ. അറിയേണ്ട കാര്യവുമില്ല. വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന കണക്കിന് എഴുന്നള്ളിച്ച് നടന്നാ മതിയല്ലോ. അപ്പോ ഇനി ഒരിക്കലും എന്നെ കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ല അല്ലേ? എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ ഇപ്പൊ പറഞ്ഞതിന് മറ്റെന്താ അർത്ഥം? ഭാര്യയും കുഞ്ഞും കുടുംബവും എല്ലാം ഒരു പ്രാരാബ്ധമായി കരുതുന്ന ഒരാൾക്ക് വിവാഹത്തെ കുറിച്ച് എന്താ അഭിപ്രായമെന്ന് പറയാതെ തന്നെ മനസ്സിലാക്കാമല്ലോ. ഒരിക്കലും പൂവണിയാത്ത ഒരു മോഹമായി ഇങ്ങനെ ജീവിച്ചു മരിക്കാനാവും എന്റെ വിധി. എന്റെ പൊന്നു പാർവതി, ദയവ് ചെയ്ത് നീ എഴുതാപ്പുറം വായിക്കാതെ. ഞാനിപ്പോ പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നീയും കണ്ടതല്ലേ? എന്നോടൊപ്പം എല്ലാം അനുഭവിച്ചോളല്ലേ നീയും? പാർവതി, നോക്ക്, എന്റെ ചുറ്റും ശത്രുക്കളാ. ഓരോ നാളും അവര് പുതിയ പുതിയ അടവുകളുമായി എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ അവര് കാരണം മരണത്തെ മുന്നിൽ കണ്ടവനാണ് ഞാൻ. ദേവി മഹാമായയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാ ഞാൻ ജീവനോട് രക്ഷപ്പെട്ടത്. ഒക്കെ നിനക്കറിയാവുന്നതല്ലേ? നിനക്കറിയാത്തതായി എന്റെ മനസ്സിലൊന്നേ ഉള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഈ വിഷ്ണുദത്തന്റെ മനസ്സിൽ ഒരു പെണ്ണ് മാത്രമേ ഇടം പിടിച്ചിട്ടുള്ളൂ. ഒരുവൾ മാത്രം. ഈ വിഷ്ണുദത്തന്റെ മനസ്സിൽ ഒരു പെണ്ണ് മാത്രമേ ഇടം പിടിച്ചിട്ടുള്ളൂ. ഒരുവൾ മാത്രം. അത് നീയാണ് പാർവതി, നീ മാത്രം. എന്റെ ജീവിതത്തിൽ ഇനി എന്നും നീ മാത്രമേ ഉണ്ടാവൂ. നീ മാത്രം. പക്ഷേ അത് ഉടനെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എന്റെ ദൗത്യം, എന്റെ ജീവിത ലക്ഷ്യം അത് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞാൽ ഇപ്പോ സംശയമൊക്കെ തീർന്നില്ലേ? ഇനി ഈ ഉള്ളവൻ ഇവിടെ താമസിക്കുന്നതിൽ സ്ഥല ഉടമയായ ഭവതിക്ക് വിരോധമൊന്നും ഇല്ലല്ലോ. സ്ഥലമുടമയ്ക്ക് നൽകിയ വാഗ്ദാനം ലംഘിക്കാത്തടത്തോളം കാലം ഇവിടെ താമസിക്കാൻ നാം അനുവദിച്ചിരിക്കും. ഓ സന്തോഷം. കരിമൂർത്തേ രക്ഷ, കരിമൂർത്തേ രക്ഷ, കരിമൂർത്തേ രക്ഷ, കരിമൂർത്തേ രക്ഷ, കരിമൂർത്തേ രക്ഷ, കരിമൂർത്തേ രക്ഷ. രൗദ്രേ, നീ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. നമുക്ക് നൽകിയ വാഗ്ദാനം നീ വീണ്ടും ലംഘിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ നാശം അതിനിയും നടന്നിട്ടില്ല.
പാർവതിയുടെയും മന്ദാഗ്നിയുടെയും ഹൃദയം നീ ഇനിയും നമുക്ക് നൈവേദ്യമായി നൽകിയിട്ടില്ല. ഇനിയും നമ്മെ വഞ്ചിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിനക്കൊരു കാര്യം ഉറപ്പിക്കാം, ജീവിക്കണോ അതോ മരിക്കണോ? ഇനി നിനക്ക് നാം ഒരവസരം കൂടി നൽകും. എങ്ങനെയും വിഷ്ണുദത്തനെ വരിക്കുക, എന്നിട്ട് ദേവീ ഭക്തകളുടെ നിറപേടകമായ പരാശക്തിയുടെ ഹൃദയം നമുക്ക് നിവേദിക്കുക. ഈ ദൗത്യത്തിൽ നീ പരാജയപ്പെടുന്ന പക്ഷം പാപപങ്കുലമായ നിന്റെ ഹൃദയം നാം സ്വയം നൈവേദ്യമായി കവർന്നെടുക്കുന്നതാണ്. ഇനി ഒരു മുന്നറിയിപ്പ് നാം നിനക്ക് നൽകില്ല. ജാഗ്രത. വിഷ്ണുവേട്ടൻ്റെതാ, അദ്ദേഹത്തെ മനസ്സാ വരച്ചവളാ. ഇനി മറ്റൊരുവനെ സ്വീകരിക്കാനും എനിക്ക് കഴിയില്ല.